ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മട്ടൻ കറിയുടെയും പത്തിരിയുടെയും റെസിപ്പി ആയിട്ടാണ്. മട്ടൻ കറി തയ്യാറാക്കി എടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് 4 സവാള, 4 പച്ചമുളക്, 2 തക്കാളി, ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ 1.5 കിലോ മട്ടനാണ്. ഇനി കറി തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം, കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പത്തിരി തയ്യാറാക്കാം. അതിന് 2 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഈ പൊടി മാറ്റുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അതിനുശേഷം ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. പരത്തിയെടുക്കാനുള്ളതുകൊണ്ടാണ് വലിയ ബോൾസ് ആക്കിയിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് പരത്തിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടർ വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറിയും പത്തിരിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.